നമസ്തേ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വയലാറിൻ്റെ ഒരു കവിതയാണ് ഇവിടെ ചൊല്ലുന്നത്. മനുഷ്യൻ ഭാഷ ഉപയോഗിക്കാൻ തുടങ്ങിയ കാലം മുതലേ തന്നെ നേടിയെടുത്ത ഒരു സർഗശക്തിയാണ് അശ്വമേധം എന്ന കവിതയിലൂടെ വയലാർ ആവിഷ്കരിക്കുന്നത്. ആദി മനുഷ്യരിൽ എവിടെയോ ആണ് സർഗതനായ മനുഷ്യനും കവിതയും പിറവികൊണ്ട്. അന്നു മുതൽ പ്രയാണം ആരംഭിച്ച സർഗശക്തിയാകുന്ന ചെമ്പൻ കുതിര പ്രതിബന്ധങ്ങളെ തട്ടിമാറ്റി മുന്നേറിക്കൊണ്ടിരിക്കുന്നതായി കവി വെളിപ്പെടുത്തുന്നു. ആദിമ ജനങ്ങൾക്കിടയിൽ എവിടെയോ ജന്മം കൊണ്ട് കലകൾ അതിൻ്റെ ജൈതലയങ്ങളിൽ പ്രതിഷ്ഠിച്ചു എന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ കവിത മാത്രമല്ല, നമ്മുടെ മനുഷ്യൻ്റെ സർഗശക്തി ഈ ശില്പികൾ അതും ഒരു സർഗശക്തിയാണ്. അമ്പലങ്ങളിലും പള്ളികളിലും ഒക്കെ കൊത്തിവെച്ചിരിക്കുന്ന പ്രതിമകളൊക്കെ ഇല്ലേ, അതും ഒരു കഴിവ് തന്നെയാണ്. ശില്പഭംഗി, പിരമിഡുകൾ, ശവകുടീരങ്ങളിലെ കലാഭംഗി, ഇതൊക്കെ ചെയ്ത മനുഷ്യൻ്റെ ശക്തിയാണ് എന്നാണ് വയലാർ പറയുന്നത്. അപ്പം അത് പണി കഴിപ്പിച്ചവരുടെയും ഒന്നും പ്രതാപവും ഒന്നും നിലനിന്നില്ല. എന്നാൽ ആ ശില്പകലകൾ ഇന്നും നമുക്ക് കാണാൻ വേണ്ടി നിലനിൽക്കുന്നു. അതാണ് ഈ കവിതയുടെ ഒരു പ്രമേയം. നമുക്ക് കവിതയിലേക്ക് പോകാം. അശ്വമേധം. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. ദിഗ്വിജയത്തിനൻ സർഗശക്തിയാ മിക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. വിശ്വസംസ്കാര വേദിയിൽ പുത്തനാം അശ്വമേധം നടത്തുകയാണു ഞാൻ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. നിങ്ങൾ കണ്ടോ ശിരസ്സുയർത്തിപ്പായും എൻ കുതിരയെ, ചെമ്പൻ കുതിരയെ. എന്തൊരുന്മേഷമാണ് അതിൻ കൺകളിൽ, എന്തൊരുത്സാഹമാണതിൻ കാൽകളിൽ. കോടി കോടി പുരുഷാന്തരങ്ങളിൽ കൂടി നേടിയതാണതിൻ ശക്തികൾ. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെട്ടി നേടിയതാണതിൻ സിദ്ധികൾ. വെട്ടി വെട്ടി പ്രകൃതിയെ മല്ലിട്ടു വെട്ടി നേടിയതാണതിൻ സിദ്ധികൾ. മന്ത്രമായൂരപിഞ്ചികാചാലനം തന്ത്രമല്ലതിൻ സംസ്കാരമണ്ഡലം. കോടി കോടി ശതാബ്ദങ്ങൾ മുമ്പൊരു കാടിനുള്ളിൽ വച്ചൻ പ്രപിതാമഹർ കണ്ടതാണിക്കുതിരയെ കാട്ടുപുൽ തണ്ടു നൽകി വളർത്തി മുത്തശ്ശിമാർ. കാട്ടുചോലകൾ പാടിയ പാട്ടുകൾ ഏറ്റുപാടി പഠിച്ച മുത്തശ്ശിമാർ. ഇന്നലത്തെ ചരിത്രം മയങ്ങുന്ന മണ്ണിലൂടെ കുതിച്ചു പാഞ്ഞിടവേ. എത്ര എത്ര ശവകുടീരങ്ങളിൽ നൃത്തമാടിയതാണക്കുളമ്പുകൾ. ദൃപ്തരാഷ്ട്രപ്രതാപങ്ങൾ തൻ കോട്ട കൊത്തളങ്ങളെ പിന്നിടും യാത്രയിൽ. എത്ര കൊറ്റക്കുടകൾ യുഗങ്ങളിൽ കുത്തി നിർത്തിയ മുത്തണിക്കൂണുകൾ അക്കുളമ്പടി ഏറ്റേറ്റു വീണുപോയി. അത്രയേറെ ഭരണകൂടങ്ങളും
അക്കുളമ്പടി ഏറ്റു വീണുപോയി അത്രയേറെ ഭരണകൂടങ്ങളും. കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ചു സഞ്ചരിച്ചൊരി ചെമ്പൻ കുതിരയെ, കുഞ്ചിരോമങ്ങൾ തുള്ളിച്ചു തുള്ളിച്ചു സഞ്ചരിച്ചൊരി ചെമ്പൻ കുതിരയെ, പണ്ടു ദൈവം കടിഞ്ഞാണുമായി വന്നു കൊണ്ടുപോയി സവാരിക്കിറങ്ങുവാൻ. പിന്നെ രാജകീയോന്മത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങളിൽ, ആഗമതത്വവേദികൾ വന്നുപോൽ യോഗദണ്ഡിതിലിതിനെ തളയ്ക്കുവാൻ. പിന്നെ രാജകീയോന്മത്ത സേനകൾ വന്നു നിന്നു പടപ്പാളയങ്ങളിൽ, ആഗമതത്വവേദികൾ വന്നുപോൽ യോഗദണ്ഡിതിലിതിനെ തളയ്ക്കുവാൻ. എന്റെ പൂർവികരശ്വഹൃദയജ്ഞരെന്റെ പൂർവികർ വിശ്വവിജയികൾ, അങ്കമാടിക്കുതിരയെ വീണ്ടെടുത്തന്നണഞ്ഞു യുഗങ്ങൾ തൻ ഗായകർ. മണ്ണിൽ നിന്നു പിറന്നവർ മണ്ണിനെ പൊന്നണിയിച്ച സംസ്കാര ശില്പികൾ, നേടിയതാണവരോടു ഞാനെന്നിൽ നാടുണർന്നോരു നാളിക്കുതിരയെ. ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ, ഈ യുഗത്തിന്റെ സാമൂഹ്യ ശക്തി ഞാൻ, മായുകില്ലെന്റെ ചൈതന്യ വീചികൾ, മായുകില്ലെന്റെ ചൈതന്യ വീചികൾ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ഈശ്വരനല്ല മാന്ത്രികനല്ല ഞാൻ, പച്ചമണ്ണിൻ മനുഷ്യത്വമാണു ഞാൻ. ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയയ്ക്കുന്നു ഞാൻ, ദിഗ്വിജയത്തിനൻ സർഗശക്തിയാം ഇക്കുതിരയെ വിട്ടയയ്ക്കുന്നു ഞാൻ. ആരൊരാളിക്കുതിരയെ കെട്ടുവാൻ, ആരൊരാളിക്കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ.